ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഏതെങ്കിലും ഒരു മരണ വീട്ടിൽ പോയിട്ടുള്ളവരായിരിക്കും അല്ലേ? നമ്മുടെ ബന്ധുക്കളുടെയോ കൂട്ടുകാരുടെയോ ആരുടെയെങ്കിലുമൊക്കെ മരണ വീടുകളിൽ പോകാത്തവരായിട്ട് നമ്മൾ ആരും ഉണ്ടാവില്ല, അത് ഉറപ്പാണ്. ഒരു മരണ വീട്ടിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ ഏറ്റവും പെട്ടെന്ന് നമ്മൾ ചിന്തിക്കും, നമ്മൾ പ്രവർത്തി, നമ്മുടെ മൈൻഡിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്, വേറൊന്നുമല്ല. അതുവരെയും ആ മരിച്ചു കിടക്കുന്ന വ്യക്തി എന്തു തന്നെ ചെയ്തിട്ടുണ്ടെങ്കിലും പിന്നെ നമ്മളെല്ലാവരും അയാളെക്കുറിച്ച് നല്ലത് മാത്രമേ പറയൂ, നല്ലത് മാത്രം ചിന്തിക്കും. അയാൾ ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തേനെ എന്ന് പോലും ചിലപ്പോൾ നമ്മൾ പറയുന്നവരുണ്ട്. പക്ഷേ അയാൾ ജീവിച്ചിരുന്ന സമയത്ത് അയാളെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുള്ള എത്ര പേരുണ്ടാകാം? ഒരുപക്ഷെ നമ്മൾ അന്ന് കാണിക്കുന്ന ആ ഒരു സ്നേഹം അയാൾ മരിക്കുന്നതിന് മുൻപ് കാണിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി സന്തോഷത്തോടുകൂടി സമാധാനത്തോടുകൂടി ഒരുപക്ഷെ അയാൾ മരിക്കുമായിരുന്നു. എന്തുകൊണ്ട് നമ്മൾ മനുഷ്യർ മറ്റുള്ളവരോട് സ്നേഹം കാണിക്കുവാനായിട്ട്, മറ്റുള്ളവരോട് സ്നേഹത്തോടുകൂടി പെരുമാറുവാൻ വേണ്ടി, നല്ലത് പറയുവാനായി ഒരാളുടെ മരണം വരെ കാത്തിരിക്കുന്നുവെന്ന് ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കേണ്ടത് ആവശ്യമാണെന്ന് തോന്നുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കേണ്ട ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഒരു മരണ വീട്ടിൽ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ കാണുവാൻ സാധ്യതയുള്ള, അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മളെ കണ്ടിട്ടുള്ള ചില, എന്താ പറയുക, അതിന് മാനറിസംസ്, അല്ലെങ്കിൽ അതുപോലെ പറ്റിയൊരു വാക്ക് മലയാളത്തിൽ അടുത്തിടെ ഇറങ്ങിയ നമ്മുടെ കുമ്പളങ്ങി നൈറ്റ്സിലെ ഡയലോഗ് തന്നെയാണ്, ഒരു പ്രഹസനം അല്ലേ. ചില പ്രഹസനങ്ങൾ ചിലപ്പോൾ നമ്മൾ ചില മരണ വീടുകളിലും കാണാറുണ്ട്. ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടായിരുന്നോ, ഇവരെന്താ ഈ കാണിക്കുന്നത്, ഇത് ഔട്ട് ഓഫ് പ്ലേസ് അല്ലേ എന്നൊക്കെ ചിലപ്പോൾ കാണുന്നവർക്ക് തന്നെ തോന്നിപ്പോയേക്കാവുന്ന ചില സാഹചര്യങ്ങൾ, അത് അതിനകത്തുള്ള ഒരു ഒന്നോ രണ്ടോ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ഇതിനകത്ത് വ്യക്തിപരമായിട്ട് ഞാൻ ആരെയും പോയിൻ്റ് ചെയ്യുവാനോ അല്ലെങ്കിൽ ആരെയും ഉദ്ദേശിച്ചോ ചെയ്യുന്ന കാര്യമല്ല. ചിലയിടങ്ങളിൽ പോയപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ കയറി വന്ന ചില ചിന്തകൾ, അത് നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഒന്നാമത്തെ കൂട്ടരുണ്ട്. ഒന്നാമത്തേതെന്ന് പറയുന്നത് ചില നിർബന്ധിത ബന്ധുക്കളാണ്, ബന്ധന ബന്ധുക്കൾ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പറയാം. എന്ന് വെച്ചാൽ മരണ വീട്ടിലെ മരിച്ചു കിടക്കുന്ന ആ വ്യക്തിയുമായോ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത വ്യക്തികളുമായിട്ടോ ബന്ധമുള്ള ആരൊക്കെയോ കുറച്ച് പേർ. അവരൊരു പക്ഷേ തുടക്കം മുതൽ അവിടെ ഉണ്ടായിരിക്കാം. എപ്പോഴൊക്കെയാണോ ആ മൃതശരീരത്തിന് അരികിലൂടെ പോകുന്നത്, ആ സമയത്ത് അവരുടെ മുഖം വളരെ മ്ലാനമായിരിക്കും, ഒത്തിരിയേറെ വിഷമമായിരിക്കും. പക്ഷെ അതിനുശേഷം അങ്ങ് മാറിക്കഴിഞ്ഞാൽ പിന്നെ അവർ അവരുടേതായ ഒരു ലോകത്തിലാണ്, കളിയുടെയും ചിരിയുടെയും തമാശയുടെയും ആയിട്ടുള്ള കുറേ ലോകത്ത്. ആ സമയത്ത് ഒരു പക്ഷേ ഈ മരിച്ചു കിടക്കുന്ന ഭാര്യയോ ഭർത്താവോ മാതാപിതാക്കളോ മക്കളോ ആണെങ്കിൽ പോലും ചിലപ്പോൾ ചിന്തിക്കും, എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് കയറി വന്നത് എന്നുള്ളത്. അങ്ങനെയുണ്ട് കുറച്ച് പേര്. പിന്നെയുള്ളൊരു കൂട്ടർ പരിചയം പുതുക്കാൻ വരുന്നവരാണ്. വർഷങ്ങൾ കൂടി ആരെയൊക്കെയോ, കൂട്ടുകാരെയോ ബന്ധുക്കളെയോ കണ്ടതിൻ്റെ സന്തോഷം, ആ ഒരു സന്തോഷത്തിൽ വന്ന കാര്യം എന്തിനാണെന്ന് പോലും മറന്നുപോയിട്ട് മൃതശരീരം ഒന്ന് കാണുവാൻ, മരണപ്പെട്ട് കിടക്കുന്ന തൻ്റെ കൂട്ടുകാരനെയോ കൂട്ടുകാരെയോ ബന്ധുവിനെയോ കാണുവാൻ പോലും മറന്നുപോയിട്ട് അവിടെ വന്നുകൊണ്ട് പരിചയം പുതുക്കി പൊട്ടിച്ചിരിക്കുന്ന, കുശലം പറഞ്ഞ് നടക്കുന്ന കുറച്ച് പേരുണ്ട്. അത് കാണുമ്പോൾ കൂടെ നിൽക്കുന്നവർക്ക് തോന്നും, എന്തിനാ ഇപ്പം ഇങ്ങോട്ടേക്ക് പോകുന്നത്, ആരെ കാണാനാണ് വന്നത് എന്നുള്ളൊരു സംശയം. കുറേ വർഷത്തെ കുറേ കാലങ്ങളുടെ കഥകൾ പറയാനുണ്ട് അത്തരക്കാർക്ക്, അത്രയേറെ പരിചയങ്ങൾ പുതുക്കുവാനുണ്ട്. ഒരുപക്ഷെ അന്നവിടെ വന്നിട്ടില്ലാത്തവരെക്കുറിച്ചും ചോദിച്ചുകൊണ്ട് അവരുടെ ഭൂതകാലത്തെക്കുറിച്ചും പ്രസൻറ്റിനെക്കുറിച്ചും ഭാവി കാലത്തെക്കുറിച്ചും വരെ ചിന്തിച്ചുകൊണ്ട് ആകുലപ്പെട്ടു പോകുന്ന കുറച്ച് പേരുണ്ട്. അങ്ങനെയും കുറച്ച് പേർ. മൂന്നാമതും ഒരു കൂട്ടരുണ്ട്, അതും ഇതിൽ തന്നെ പെടുന്നവരാണ്. അവർ ആ മൃതശരീരത്തിന് അരികിൽ വരും, വളരെ മാന്യമായി നിന്ന് പ്രാർത്ഥിക്കും. അതിന് ശേഷവും അതിനു മുൻപും അവരെ നോക്കിയാൽ ആ പറയുന്ന ആ വ്യക്തിയുമായി എന്തെങ്കിലും ഒരു ബന്ധമുണ്ടായിരുന്നുവെന്നോ, ഇവിടെ വന്നത് ആ വ്യക്തിയോടുള്ള സ്നേഹത്തെക്കുറിച്ചോ ബഹുമാനത്തെ ബഹുമാനം സൂചിപ്പിക്കുവാനാണെന്നോ യാതൊരു ചിന്തയും ഉണ്ടാവില്ല. വളരെ ചിരിച്ചുകൊണ്ട് അവിടെ വന്നിട്ട് പെട്ടെന്ന് സ്വിച്ചിട്ടതുപോലെ മുഖമങ്ങ് മ്ലാനമാവും. ഭയങ്കര വിഷമമാണ് പിന്നെ അവർക്ക്, തന്നെ കൂട്ടാതെ പോയല്ലോ തൻ്റെ പ്രിയപ്പെട്ടയാൾ എന്നുള്ള വിഷമം. പക്ഷേ അയാൾ മരിച്ചു കിടക്കുന്ന ആളുടെ അടുത്ത് നിന്ന് അങ്ങ് മാറിക്കഴിഞ്ഞാലോ പിന്നെ യാതൊരു ബന്ധവുമല്ല. പിന്നെ അവിടെ ചിരിയാണ്, കളിയാണ്, തമാശ പറച്ചിലാണ്. ബന്ധുവാണോ? ബന്ധുവാണ്. പക്ഷേ എന്തിനു വേണ്ടി എന്ന് ചോദിച്ചാൽ അറിയില്ല, കാരണം വന്ന് എന്തെങ്കിലും ചെയ്തോ അതൊട്ടില്ലതാണ്. പിന്നെയുള്ള ഒരു കൂട്ടരാണ് ക്യാമറമാൻ.
ക്യാമറ കൈകാര്യം ചെയ്യുന്നവർ എല്ലാവരും അല്ലാട്ടോ, എങ്കിലും ഓടി നടന്ന് ഫോട്ടോ എടുക്കും, ഓടി നടന്ന് ഫോട്ടോ എടുക്കും എല്ലായിടത്തും വന്ന്. ഒരാൾ പോലും തന്നിൽ നിന്നും നഷ്ടപ്പെട്ടു പോകരുത്, തൻ്റെ ക്യാമറ കണ്ണിൽ നിന്നും നഷ്ടപ്പെട്ടു പോകരുത് എന്നുള്ള ഒരു കൊച്ചു സ്വാർത്ഥത, അത് നല്ലതാണ്, ആ ഒരു കൊച്ചു സ്വാർത്ഥതയോടുകൂടി തന്നെ ഓടി നടന്ന് ഫോട്ടോ എടുക്കും. വരുന്നവരെല്ലാവരെയും പിടിച്ചു നിർത്തും, ഫോട്ടോ എടുക്കാനായിട്ട് ആവശ്യപ്പെടും. അതിനുവേണ്ടി മാത്രം വരുന്ന കുറേ പേരുണ്ട്, ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് മാത്രം വരുന്ന കുറേ പേരുണ്ട്. അവിടെ നിന്ന് വർത്തമാനമൊക്കെ പറഞ്ഞ് മൃതശരീരത്തിൻ്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ ഫോട്ടോ എടുക്കുന്ന കണ്ട് കഴിയുമ്പോൾ കൈകൾ കൂപ്പി, അല്ലെങ്കിൽ കൈകളിങ്ങനെ പിരിച്ച് പിടിച്ചിങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് മൃതശരീരത്തിൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിങ്ങിപ്പൊട്ടുന്ന കുറേ പേരെ നമുക്കവിടെ കാണാൻ പറ്റും. അല്ലെ, ഫോട്ടോ ഷൂട്ടിന് വേണ്ടി വരുന്ന കുറേ പേരെ നമുക്കവിടെ കാണാൻ പറ്റും. അത്തരം ചില സാഹചര്യങ്ങളിൽ ചില ക്യാമറമാർ, ക്യാമറ കൈകാര്യം ചെയ്യുന്ന ചിലരുടെ ഒരല്പം കൂടി കൂടിയ ഒരു പടിയുണ്ട്. അത് അടുത്തിടയ്ക്കാണ് എനിക്ക് കാണാൻ പറ്റിയത്. ഒരാൾ മരിച്ചു കിടക്കുന്നു, ക്യാമറമാൻ ഓടി നടന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ജീവിത പങ്കാളിയോട് ഈ ക്യാമറക്കാരൻ ആംഗ്യം കാണിക്കുകയാണ്, അദ്ദേഹത്തെ ഒന്ന് ഉമ്മ വയ്ക്കാവോ, എനിക്കൊരു ഫോട്ടോ എടുക്കാനാണെന്ന്. എന്തു തോന്നുന്നു നിങ്ങൾക്ക്? തൻ്റെ ജീവിത പങ്കാളി അവിടെ മരിച്ചു കിടക്കുന്നതിൻ്റെ വിഷമത്തിൽ നിൽക്കുന്ന മറുപാതി, മറുപങ്കാളി, ആ പങ്കാളിയോട് ക്യാമറമാൻ ചോദിക്കുന്ന കാര്യമാണ്, ആവശ്യപ്പെടുകയാണ്, ഒരു ഉമ്മ കൊടുക്കാവോ, ഞാനൊരു ഫോട്ടോ എടുത്തോട്ടെ എന്ന്. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കാം, ഭാവിയിൽ ഓർത്തു വയ്ക്കുവാനായിട്ട് ആ ജീവിത പങ്കാളിക്കുള്ളത് ഈ ഒരു ഫോട്ടോ ആയിരിക്കാമെന്ന്. പക്ഷെ നമുക്കറിയാം, ഒരു വീട്ടിൽ നിന്നോ എവിടെ നിന്നാണെങ്കിലും ആ മൃതശരീരം എടുക്കുന്ന സമയത്ത് അലറിക്കരഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ആ ജീവിത പങ്കാളി തൻ്റെ മകനെ, മകളെ, മാതാപിതാക്കളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുന്ന ഒരു രംഗമുണ്ട്. അതൊരിക്കലും നമുക്ക് താങ്ങാൻ പോലും സാധിക്കില്ല. ആ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ഒരു പ്രഹസനം അതാവശ്യമാണോ? അന്ന് ആ ഒരു രംഗം കണ്ടപ്പോൾ എൻ്റെ ഉള്ളിൽ ശരിക്കും എന്തോ എനിക്കറിയാത്ത ഒരു ദേഷ്യമാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ, ദേഷ്യമാണോ വെറുപ്പാണോ, അത്തരം ഒരു വികാരമാണ് പെട്ടെന്ന് മനസ്സിലേക്ക് കയറി വന്നത്. ഞാൻ ചിന്തിച്ചു പോയി, ആ മരിച്ചു കിടക്കുന്ന വ്യക്തിക്ക് ആവതുണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ട് എഴുന്നേറ്റ് വന്ന് ക്യാമറമാനെ തല്ലിയാൽ. മറ്റുള്ളവരുടെ വികാരങ്ങളെ നമ്മൾ മാനിക്കാൻ പഠിക്കണം, ബഹുമാനിക്കാൻ പഠിക്കണം, അല്ലേ? അപ്പോൾ അങ്ങനെയും ഉണ്ട് ചില ക്യാമറമാൻ. അപ്പോൾ ഇതൊക്കെ ചില വീടുകളിൽ നമ്മൾ കാണുന്ന ചില പ്രഹസനങ്ങളാണ്, എന്തിനെന്നറിയാതെ. പിന്നെയുണ്ട് ഒരു കൂട്ടർ, ആള് കളിക്കാൻ വേണ്ടി മാത്രം വരുന്നവർ. തുടക്കം തൊട്ട് ഒരു പക്ഷെ അവസാനം വരെ അവർ ആ വീട്ടിലുണ്ടാവും. എന്നാൽ അവരായിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. പക്ഷേ എല്ലായിടത്തും കയറി തലയിടും, ഒന്നുകിൽ കൂടെയുള്ളവരെ വീർപ്പിക്കും, അല്ലെങ്കിൽ ഒരു പരിപാടിയും മെനക്ക് ചെയ്യാതെ അതെല്ലാം പകുതി വഴിയിൽ വെച്ച് ഉപേക്ഷിച്ചിട്ട് വരും. അങ്ങനെയും ഉണ്ട് കുറച്ച് പേർ, തലവേദനയായിട്ട് മാത്രം നടക്കുന്ന കുറച്ച് പേരുണ്ടാവും. അങ്ങനെയും പ്രഹസനം കാണിക്കാനായിട്ട് ഒത്തിരി പേര് ഒരു മരണ വീട്ടിലുണ്ടാവും. ഇതൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഞാനിത് ആരെയും ഉദ്ദേശിച്ച് പറയുകയോ വ്യക്തിപരമായിട്ട് ആരെയും പോയിൻ്റ് ചെയ്ത് പറയുകയല്ല. ഇനി കേട്ട് കഴിഞ്ഞപ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, ഓക്കെ അത് അന്ന് അങ്ങനെ സംഭവിച്ചിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ അന്ന് ഞാനിത് ശ്രദ്ധിച്ചിരുന്നല്ലോ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലിടാം. അങ്ങനെയും കുറച്ച് പേർ നമുക്ക് ചുറ്റുമുണ്ടെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. മരണ വീടിൻ്റെ യാഥാർത്ഥ്യം എന്താണ് തിരിച്ചറിയാതെ, മരണ വീട്ടിലെ വികാരം എന്താണെന്ന്, നൊമ്പരം എന്താണെന്ന്, നഷ്ടപ്പെട്ടവരുടെ വേദന എന്താണെന്ന് തിരിച്ചറിയാതെ ഇത്തരം ചില കാട്ടിക്കൂട്ടലുകൾ കാണിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് ആ മരിച്ചു കിടക്കുന്ന ബന്ധുക്കളെ കൂടുതൽ വിഷമിപ്പിക്കുകയാണ്. ആ മൃതദേഹത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ നന്ദികേടാണത്, ബഹുമാനമില്ലായ്മയാണത് ഇത്തരം കാട്ടിക്കൂട്ടലുകൾ. നമ്മൾ മരണ വീട്ടിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് പരിചയമുള്ളവരെ കാണും, ഒത്തിരി വർഷങ്ങൾ കൂടി നമ്മൾ കാണുന്നവരുണ്ടാകാം, ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പറയാനായിട്ടുള്ളവരുണ്ടാവാം, നമ്മൾ ബഹുമാനിക്കുന്നവരുണ്ടാകാം, സ്നേഹിക്കുന്നവരുണ്ടാകാം. പക്ഷേ അവരോട് സംസാരിക്കുമ്പോൾ, അവരോട് പെരുമാറുമ്പോൾ ഒരല്പമെങ്കിലും അവിടെ നിന്ന് മാറി നിൽക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. ഫോട്ടോ എടുക്കുന്ന ചേട്ടന്മാരെ ശ്രദ്ധിക്കുക, അവിടെ കിടക്കുന്ന ആ വ്യക്തിയുടെ മാതാപിതാക്കൾ, മക്കൾ, ജീവിത പങ്കാളി, ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, ഇവരെല്ലാവരും ഉണ്ട്. അവരുടെ കൂടെ വികാരത്തെ, അവരുടെ കൂടെ ആ നൊമ്പരത്തെ, വേദനയെ പങ്കുവെക്കുവാനായിട്ട്, മനസ്സിലാക്കുവാനായിട്ട് പരിശ്രമിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലോണം മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് ആ ഫോട്ടോ പങ്കുവെക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അല്ലെങ്കിൽ ചിലരൊക്കെ വന്ന് നിൽക്കുന്നത് നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടല്ലോ, അതുവരെയും ചിരിച്ചുകൊണ്ട് വന്നിട്ട് ക്യാമറയുടെ മുമ്പിലെത്തുമ്പോൾ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത്.
പ്രഹസനങ്ങളായിരിക്കും എല്ലായിടത്തും. പക്ഷേ നമ്മൾ വിലമതിക്കേണ്ടതും നമ്മൾ ബഹുമാനിക്കേണ്ടതും അവിടെ ആ മരിച്ച വ്യക്തിയെയും അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളെയുമാണ്. അവരെ മനസ്സിലാക്കണം, അവരുടെ വേദനയിൽ പങ്കുചേരുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നല്ലത് പറയണം, നല്ലത് ചിന്തിക്കണം. കാരണം ഇന്ന് കൂടെയുള്ള, ഇന്ന് നമ്മുടെ കൂടെ നടക്കുന്ന നമ്മുടെ കൂട്ടുകാരൻ, കൂട്ടുകാരി, ജീവിത പങ്കാളി, മക്കൾ, മാതാപിതാക്കൾ നാളെ നമ്മുടെ കൂടെ ഉണ്ടാകുമോ എന്ന് നമുക്ക് ആർക്കും അറിയില്ല. കുറവുകളുള്ളവരാണ് നമ്മുടെ കൂടെയുള്ളവർ, പോരായ്മകളുള്ളവരാണ്. മനസ്സിലാക്കാം, അതുപോലെ അവരെ സ്നേഹിക്കാം.